ശനിയാഴ്ച നടന്ന പ്ലസ് ടു പൊതുപരീക്ഷയ്ക്ക് പൊതുവാഹനങ്ങളില്ലാത്തതിനാൽ ഏറെ ക്ലേശിച്ചാണ് പല വിദ്യാർത്ഥികളും സ്കൂളിലെത്തിയതെന്ന് എടക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽ ബി നാരായണൻ പറഞ്ഞു. ലോക്ഡൌണിന് സമാനമായ അന്തരീക്ഷം വിദ്യാർത്ഥികളുടെ യാത്രയെ സാരമായി ബാധിച്ചു. എല്ലാ വിദ്യാർത്ഥികളും നന്നായി പരീക്ഷ എഴുതിയെന്നാണ് അനുമാനം. പൂർണ്ണമായും കോവിഡ് പ്രോട്ടോകോൾ പാലിച്ചാണ് പരീക്ഷ നടത്തിയതെന്നും അധികൃതർ അവകാശപ്പെട്ടു. ഇതിനായി സ്കൌട്ട്സ് ആൻഡ് ഗൈഡ്സ്, NSS, സ്റ്റുഡന്റ്സ് പോലീസ് കേഡറ്റ് എന്നിവയുടെ സഹായം തേടിയെന്നും എടക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽ ബി നാരായണൻ പറഞ്ഞു. പ്ലസ് ടു എടക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് ടു കുട്ടികളുടെ 8ാമത്തെ ദിവസത്തെ എക്സാമാണ് ഇന്ന് നടന്നത്. അപ്പോൾ എക്സാം നല്ല രീതിയിൽ നടന്നിട്ടുണ്ട്. കോവിഡ് പ്രോട്ടോകോളുകളൊക്കെ കൃത്യമായി പാലിച്ചുകൊണ്ട് തന്നെയാണ് എക്സാം കഴിഞ്ഞിട്ടുള്ളത്. ഇനി ഒരു പേപ്പർ കൂടി ഉണ്ട്, അത് തിങ്കളാഴ്ചയാണ്. അത് ഹ്യൂമാനിറ്റീസിലെ ജേർണലിസം പേപ്പറാണ്. പിന്നെ കുട്ടികൾ ഇന്ന് കംപ്ലീറ്റ് ലോക്ക്ഡൌൺ പോലെയുള്ള അറ്റ്മോസ്ഫിയർ ആയതുകൊണ്ട് ബസ് കുറവായിരുന്നു. എന്നാലും കുട്ടികൾ വീട്ടിലെ വെഹിക്കിൾസ് യൂസ് ചെയ്ത് സമയത്തിന് കുട്ടികൾ എത്തിയിട്ടുണ്ട്. പിന്നെ കോവിഡ് പ്രോട്ടോകോളൊക്കെ പാലിച്ചിട്ടുണ്ട്. PTA മെമ്പർമാർ ഇവിടെ വന്നിരുന്നു. അതേപോലെ സ്കൗട്ട് ഗൈഡ്സിൽ കുട്ടികളൊക്കെ സാനിറ്റൈസിങ് അതേപോലെ ടെമ്പറേച്ചർ തെർമൽ സ്കാനർ യൂസേജിലൊക്കെ സഹകരിച്ചിട്ടുണ്ട്. PTAയിലെ എല്ലാ മെമ്പർമാരും രാവിലെയും ഉച്ച കുട്ടികൾ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ കുട്ടികളൊക്കെ നല്ല രീതിയിൽ, നല്ല കോൺഫിഡൻസോടെ നല്ല രീതിയിൽ എക്സാം എഴുതി പോയിട്ടുണ്ട്. നല്ല റിസൾട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. സ്കൂളിലെ ക്ലാസ് മുറികൾ അണുവിമുക്തമാക്കി. പരീക്ഷാ ഹാളിലേക്ക് പ്രവേശിക്കുന്ന വിദ്യാർത്ഥികളെ തെർമൽ സ്കാനർ ഉപയോഗിച്ച് നിരീക്ഷിച്ചു. തിങ്കളാഴ്ച അവസാന പരീക്ഷ അവസാനിക്കുന്ന മുറയ്ക്ക് മെയ് ആദ്യവാരം നടക്കുന്ന പ്രാക്ടിക്കൽ പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പിലാവും ഇനി വിദ്യാർത്ഥികൾ. ന്യൂസ് ബ്യൂറോ, എടക്കര.